Hi friends, I'm Sham. Welcome to Autodox 3ds Max Beginner's Guide. In this video, we will talk about the Boolean and ProBoolean. We will use the tool to use the opening and create a tool. Okay, now we have a topic. We open the software. Open the create panel. Click on the standard primitives. Compound objects. Just click on the blob mesh. That is measure. Okay, I will create a wall. Then, standard L2 and box create a move. Okay, now we have overlap type. Random overlap. Okay, number two shape. Random overlap. Boolean and ProBoolean. The compound object. Boolean parameters, that is operand parameters. Okay, here are two items. This is the two we use here. Okay, I'm going to show you. First one is the add operands. That is the object select. The box select. That is the details. So remove that is the one we use. So that's what I get. Namaku union, merge, intersect, attach, subtract, insert, and corch options in there. So Ningada UAN or another, either in another corch with Yasanganum. Upon other Ingana, Ningla Nate Padia version a canangilla, in an Arikilla, corchuda, rare look like Arikin, can another. So put the version a canbum, Ingana, Adinda, and the UA varunathu. So, namukku opening mathramalla attach cheyanum pattum ee tool use cheedittu njan de ee wall select cheythu. Wall select cheedittu boolean click cheythal ningalku ingane oru idanu varunathu. Okay. Appo valudayittu nerthu pazhaya version okke anengil korchu developed aayittundirunnu. Pakshe ippam korchude minimize cheedittundu. Namukku mikkathum pro boolean like convert cheedittundu. So, namukku boolean athu ippam itra options okke varunullu. So, ningal de ivide click cheyanengil ivide subtract undu intersect undu idu endu click cheythalum namukku idu select cheyanulla option varilla. Okay, now that is selected. Okay, if you add operand selected, add operand selected, select okay, now you can opening create and subtract use and just this pick it up, that is remove it, opening okay, now you can intersect that intersect, this object intersect,
okay adalla ningalku union cheya adallengil attach cheya idu rendum attach cheya kando attach aayirund so adakkana idinde use nu parayunnu valare simple aayittulla oru topic adhe namaku ee door okke create cheyanum adallengil endha adu thanne door create cheyanum window create cheyanum okke namaku use cheyam pinna avada namaku oru material allengil verannam varichu kodutha maatram adi ഒന്നുകൂടെ കാണിച്ചു തരാം ജസ്റ്റ് ഇത് ക്ലിക്ക് ചെയ്യുക എന്നിട്ട് ബൂളിയൻ ചെല്ലുക അവിടുന്ന് ആഡ് ഓപ്പറന്റ് കൊടുക്കുക ദെൻ സബ്സ്ട്രാക്ട് ക്ലിക്ക് ചെയ്യുക ഈ ഒരു ഒബ്ജക്റ്റ് ക്ലിക്ക് ചെയ്യുക ദേ അവിടെ ഓപ്പണിംഗ് ക്രിയേറ്റ് ആവും ഓക്കെ അപ്പം ഇത്രയേ ഉള്ളൂ ബൂളിയന്റെ കാര്യം കഴിഞ്ഞ കുറെ മുമ്പത്തെ വേർഷൻ ആണെങ്കിൽ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുണ്ടായിരുന്നു ബൂളൻ എന്ന് പറയുന്നത് പക്ഷേ ഇപ്പൊ അത് കുറച്ചിട്ടുണ്ട് എന്നിട്ട് അതും കൂടെ പ്രോ ബൂളിനിൽ കൊടുത്തിട്ടുണ്ട് ഓക്കെ അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ബൂളനെ കുറിച്ച് നമുക്ക് പ്രോ ബൂളൻ നോക്കാം നമ്മളിനി പ്രോ ബൂളൻ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഈ ബോൾ സെലക്ട് ചെയ്യുക നേരെ കോമ്പൗണ്ട് ഒബ്ജക്റ്റ് എന്നിട്ട് പ്രോ ബൂളൻ ഓക്കെ ഞാൻ പ്രോ ബൂളൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കുറേ ഓപ്ഷൻസ് കാണാം ഒന്ന് പ്രോ ബൂളൻ സോറി പിക് ബൂളൻ പാരാമീറ്റേഴ്സ് ദെൻ താഴെ ഏറ്റവും താഴെ അഡ്വാൻസ്ഡ് ഓപ്ഷൻസ് കണ്ടില്ലേ അപ്പം അതായത് നമുക്ക് യൂസ് അതിന് യൂസ് ചെയ്യുന്നത് ഉള്ളതെന്ന് പറഞ്ഞാൽ പിക് ബൂളൻ വരെയുള്ള അഡ്വാൻസ്ഡ് ഓപ്ഷൻ നമ്മൾ അങ്ങനെ യൂസ് ചെയ്യാറില്ല ഓക്കെ ദെൻ നിങ്ങൾക്കിവിടെ കാണാം നമ്മുടെ നേരത്തെ വേർഷനൊക്കെ ആണെങ്കിൽ ബൂളനും ഇതുപോലത്തെ ഓപ്ഷൻസ് ഒക്കെ ആയിരുന്നു പക്ഷെ ഇപ്പൊ അത് ചേഞ്ച് ആയിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കി ദെൻ പിക് ബൂളിലേക്ക് വരികയാണെങ്കിൽ സ്റ്റാർട്ട് പിക്കിംഗ് ഓക്കെ ഇവിടെ നാല് ഓപ്ഷൻ ഉണ്ട് മൂവ് കോപ്പി അതുപോലെ തന്നെ ഇൻസ്റ്റൻസ് റെഫറൻസ് ഒക്കെ പറഞ്ഞു അപ്പൊ ഞാൻ ദേ മൂവ് ക്ലിക്ക് ചെയ്തിട്ട് സ്റ്റാർട്ട് പിക്കിംഗ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ദേ ഇവിടെ ഒരു ഓപ്ഷൻ വരും അതായത് ക്ലിക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വരും സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക അപ്പൊ നമുക്ക് ദേ അവിടെ ഓപ്പണിംഗ് ക്രിയേറ്റ് ആയിട്ടുണ്ട് കണ്ടില്ലേ ഇനി അതല്ല എങ്കിൽ കോപ്പി ആണെങ്കിൽ ദേ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക പക്ഷെ നിങ്ങൾക്ക് അവിടെ കാണാം ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അവിടെ കാണാം അവിടെ ഓപ്പണിംഗ് ക്രിയേറ്റ് ആയിട്ടുണ്ട് പക്ഷെ നമ്മുടെ ഈ ഒബ്ജക്റ്റ് പോയില്ല ഓക്കെ നമുക്കത് നോക്കാം ചെക്ക് ചെയ്ത് നോക്കാം ദേ കണ്ട അതായത് നമ്മൾ അവിടെ കോപ്പി കൊടുക്കുകയാണെങ്കിൽ ഇവിടെ ഓപ്പണിംഗ് ക്രിയേറ്റ് ആകും പക്ഷെ നമ്മുടെ ഒബ്ജക്റ്റ് പോവില്ല മനസ്സിലായില്ലേ ഇനി അതല്ല എങ്കിൽ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് ജസ്റ്റ് ഇത് തന്നെ സെലക്ട് ചെയ്തിട്ട് പ്രോ ബൂളൻ ദേ ഇൻസ്റ്റൻ്റ് ആണ് അതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചുതരാം സ്റ്റാർട്ട് പിക്കിംഗ് കൊടുക്കുക ഇൻസ്റ്റൻസ് കൊടുക്കുക ദെൻ ദേ ഇത് സെലക്ട് ചെയ്യുക ഇപ്പോൾ ഇവിടെ ഓപ്പണിംഗ് ക്രിയേറ്റ് ആയി നമ്മുടെ കോപ്പിയെ പോലെ തന്നെ ഓപ്പണിംഗ് ക്രിയേറ്റ് ആയി ഞാൻ അത് സെലക്ട് ചെയ്തിട്ട് വെളിയിലേക്ക് കൊണ്ടുവരുവാണ് സോ അത് കണ്ടില്ലേ അവിടെ ഓപ്പണിംഗ് ക്രിയേറ്റ് ആയിട്ടുണ്ട് പക്ഷേ നമ്മുടെ ഈ ഒബ്ജക്റ്റും പോയിട്ടില്ല ഇനി നമ്മൾ ഈ ഒബ്ജക്റ്റിനെ ഒന്ന് മോഡിഫൈ ചെയ്ത് നോക്കാം ദേ അതിൻ്റെ ലെങ്തും ഹൈറ്റും ചേഞ്ച് സോറി വിഡ്ത്തും ഹൈറ്റും ഒന്ന് ചേഞ്ച് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ ഓപ്പണിംഗും ചേഞ്ച് ആവുന്നുണ്ടല്ലേ പക്ഷെ നമ്മൾ കോപ്പി ചെയ്താലോ മൂവ് ചെയ്താലോ ഈ ഒരു ഓപ്ഷൻ കിട്ടത്തില്ല കണ്ടില്ലേ നമ്മുടെ ഈ ഒബ്ജക്റ്റ് അതായത് നമ്മുടെ ഈ ബോക്സ് ചേഞ്ച് ബോക്സിന്റെ ഡയമെൻഷൻ ചേഞ്ച് ആവുന്നതിന്റെ കൂടെ തന്നെ നമ്മുടെ ഈ ഓപ്പണിംഗിന്റെ ഡയമെൻഷനും ചേഞ്ച് ആവുന്നുണ്ട് കണ്ടില്ലേ അതാണ് ഇൻസ്റ്റന്റിന്റെ യൂസ് എന്ന് പറയുന്നത് സോ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതിനകത്ത് കുറച്ച് മോഡിഫിക്കേഷൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇത് റൈറ്റ് സൈഡിൽ അതായത് യൂണിയൻ ഇപ്പൊ ഞാൻ സബ്സ്ട്രാക്ഷൻ യൂസ് ചെയ്തിട്ടാണ് ഇത് സെലക്ട് ചെയ്യുന്നത് അപ്പോഴാണ് ഇത് റിമൂവ് ആയി പോകുന്നത് കണ്ടില്ലേ അതല്ല എങ്കിൽ ഞാനിപ്പം യൂണിയൻ കൊടുക്കുകയാണെങ്കിൽ യൂണിയൻ കൊടുത്തിട്ട് മൂവ് കൊടുക്കുകയാണെങ്കിൽ സ്റ്റാർട്ട് പിക്കിംഗ് കൊടുത്താൽ ഇതേ കണ്ടോ അത് പോവില്ല പക്ഷേ അത് ഒരു ഇതായിട്ടിരിക്കും അതിൻ്റെ കൂടെ തന്നെ അത് യൂണിയൻ ആയിട്ട് അങ്ങ് നിൽക്കും കണ്ടില്ലേ മനസ്സിലായില്ലേ അതായത് നമ്മളിവിടെ സബ്സ്ട്രാക്ഷൻ കൊടുത്താൽ മാത്രമേ നമുക്കിത് റിമൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ അതല്ല എങ്കിൽ ഇന്റർസെക്ഷൻ ഒക്കെ ആയാൽ തന്നെ അണ്ട അവിടുത്തെ ആ ഒരു ഭാഗം മാത്രം നിൽക്കും ബാക്കിയുള്ളത് പോകും അപ്പം ഇത് നിങ്ങൾ നോക്കുക ഈ പാരാമീറ്റേഴ്സിനകത്ത് ഓപ്പറേഷൻ സബ്സ്ട്രാക്ഷൻ ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത് റിമൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ അതല്ല എങ്കിൽ അറ്റാച്ച് ആയിരിക്കും ചിലപ്പോൾ ഇൻസെർട്ട് ആയിരിക്കും മെർജ് ആയിരിക്കും അപ്പോൾ അതിനനുസരിച്ചുള്ള കമാൻഡ് ഇവിടെ വർക്ക് ആവത്തുള്ളൂ ഓക്കെ അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാനായിട്ട് നമുക്ക് അധികമായിട്ട് ഇതിനകത്തൊന്നും പോകേണ്ട കാര്യമില്ല എന്താ വലുതായിട്ടൊന്നും ഇല്ല അതായത് നമുക്ക് ആവശ്യമുള്ളത് ഈ ഇത്രയും ടോപ്പിക്ക് മാത്രമേ ഉള്ളൂ നമുക്ക് ഇനി വരുന്ന ക്ലാസ്സുകളിൽ പഠിക്കാം അതായത് എങ്ങനെ വീട് ക്രിയേറ്റ് ചെയ്യുന്നതിനകത്ത് ഇതിൻ്റെ ആവശ്യമുള്ളൂ ഇതൊന്നും നമുക്ക് പഠിക്കേണ്ട ആവശ്യമില്ല കുറച്ച് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് നോക്കുന്നവർക്ക് നോക്കിയാൽ മതി നമ്മളിപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ബേസിക് ട്യൂട്ടോറിയൽസ് ആണ് 3D സ്മാക്സിൻ്റെ ഓക്കെ അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ വീഡിയോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു മനസ്സിലായെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക വീഡിയോ അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക ഓക്കെ താങ്ക് യു